അങ്ങനെ നമ്മൾ ഹത്തയുടെ ഡാമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നാൽ നമുക്ക് ഹത്തയുടെ സസ്റ്റൈനബിൾ വാട്ടർഫോൾസ് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിലേക്ക് താഴെ വന്നിട്ട് നമുക്ക് അവിടെ ഡീറ്റെയിൽ ആയിട്ട് പോകാം. ഇപ്പം നമുക്ക് ഇതിൻ്റെ ഡാമിന് മുകളിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ വെള്ളമൊക്കെ കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഹത്ത ഡാമിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ വെള്ളത്തിൽ നമുക്ക് കയാക്കിങ് ചെയ്യാം, പിന്നെ ബോട്ട് റൈഡ് ഉണ്ട്, അങ്ങനെ പല ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ മലനിരകളൊക്കെ എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം മലകളും ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇവിടുത്തെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സസ്റ്റൈനബിൾ വാട്ടർഫോൾസും അതിൻ്റെ സൈഡിലുള്ള ഏരിയ കാണാം. നമ്മളിപ്പോൾ അവിടേക്ക് പോകും. അപ്പോൾ നമ്മളിവിടെ എല്ലാം കണ്ടു. ഇപ്പം നമ്മൾ ആക്ടിവിറ്റീസിനൊന്നും പോകുന്നില്ല. ഇവിടെ കാണാനാണ് വന്നത്. മെയിനായിട്ട് നമുക്ക് ക്യാമ്പ് ചെയ്യണം. അപ്പം നമ്മളിവിടെ എല്ലാം കണ്ടിട്ട് ഇനി ക്യാമ്പിംഗ് സ്പോട്ടിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പം നമ്മൾ നേരെ വാട്ടർഫോൾസിൻ്റെ ഏരിയയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സസ്റ്റൈനബിൾ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഇത് ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയാണ് ഈ ഒരു എക്കോ ടൂറിസം അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ 2 പേരുടെ പിക്ചർ നമുക്ക് കാണാം. ഇത് യുഐയുടെ ഫൗണ്ടറും അതേപോലെ തന്നെ ദുബായിയുടെ റൂളറിൻ്റെയുമാണ് ഈ ഒരു പിക്ചർ വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പെയിൻറ്റിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇത് ടൈലാണ്, ഇത് മാർബിൾ അല്ല. കണ്ടാൽ മാർബിളാണെന്ന് തോന്നും, പക്ഷേ ഇത് ഒരു കോൺക്രീറ്റ് സ്റ്റോൺ ഫിനിഷിൽ വരുന്ന ടെക്സ്ചേർഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഡാമിൽ നിന്ന് തന്നെ എടുത്തിട്ട് റീസൈക്കിൾ ചെയ്ത് വീണ്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഈ ഒരു വർക്ക് കാണാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലം മൊത്തം ഭയങ്കര രസമാണ്. നമുക്കവിടെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. അവിടെ ഇങ്ങനെ ഇരിക്കാനും നടക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു വേറെ ഏരിയയാണ്.